ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈദ് സ്പെഷ്യൽ വെറൈറ്റി പായസവുമായിട്ടാണ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അത് നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സാബൂനരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 1 കപ്പ് സാബൂനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞങ്ങൾ വീട്ടിൽ 4 ആളുള്ളൂ. ആ 4 ആൾക്കുള്ള പായസത്തിൻ്റെ കണക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സാധനം നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഇതിലേക്ക് 1/2 കപ്പ് ബീട്രൂട്ട്, 1/2 കപ്പ് ക്യാരറ്റും. ഇത് സാബൂനരി പകുതി വേവായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്. ഇത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പിട്ടാലാണ് ഏത് പായസവും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് 1 കപ്പ് പാല്, 1 കപ്പ് പഞ്ചസാര. നിങ്ങൾക്ക് മധുരം കുറക്കണമെങ്കിൽ കുറക്കാം. ഇത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ഇട്ടതാണ്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കുകയാണെങ്കിൽ പഞ്ചസാര കുറച്ചും കൊടുക്കുക കേട്ടോ. ലേശം ഏലക്കായൻ്റെ പൊടി, പിന്നെ 2 സ്പൂണ് മിൽക്ക് മെയ്ഡും. എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് കുറവായത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര കൂടുതലിട്ടത്. ഇനി നമുക്ക് ഇത് വറവിട്ട് കയറ്റാം. മിൽമൻ്റെ നെയ്യ് 1 സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കുക. ഇനി പായസത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. പായസം റെഡിയാണ്. ഇനി നമുക്കിത് സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നാളെ പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവർക്കും വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ്. നല്ല ഹെൽത്തി ആയിട്ടൊരു പായസമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം.